തമിഴകം ചർച്ച ചെയ്യുന്നത് ജയലളിതയുടെ 1000 കോടി രൂപ സ്വത്തിനെക്കുറിച്ചാണ്. 1000 കോടി രൂപയുടെ സ്വത്തിന്റെ അധിപ ജയലളിത. ആ ജയലളിത ഇന്നില്ല. ജയലളിതയുടെ രണ്ട് ബന്ധുക്കൾക്കായി 1000 കോടി രൂപയുടെ സ്വത്ത് കിട്ടിയിരിക്കുകയാണ്. ആ 1000 കോടി രൂപ അത് 2100 രീതിയിലുള്ള എത്ര 2000 ഗ്രാം സ്വർണം, അതോടൊപ്പം തന്നെ 1000 കണക്കിന് ഏക്കർ ഭൂമി, മറ്റ് ഓഹരി പങ്കാളിത്തം, ഇതൊക്കെയായിട്ട് വലിയ ചർച്ചകൾ നടക്കുമ്പോഴാണ് 21280 ഗ്രാമിൻ്റെ സ്വർണം ജയലളിതയ്ക്കുണ്ടായിരുന്നു. തമിഴകം ഈ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. ഭൂമി, കെട്ടിടങ്ങൾ, നിക്ഷേപങ്ങൾ, ആഭരണം, ഇതൊക്കെ 1000 കോടി രൂപ ജയലളിതയ്ക്ക് നിലവിലെ അവസ്ഥയിൽ സ്വത്തായി ഉണ്ട് എന്ന് കണക്കാക്കുമ്പോൾ, ഇവർ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ജയലളിത വെളിപ്പെടുത്തിയ കണക്കുകളും കൂടി ചേർത്ത് വയ്ക്കുകയാണ്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ജയലളിത പറഞ്ഞത് തനിക്ക് 113 കോടി രൂപയുടെ ആസ്തിയുണ്ട് എന്നാണ്. ഭൂമിയാകട്ടെ, കെട്ടിടങ്ങളാകട്ടെ, നിക്ഷേപങ്ങളാകട്ടെ, ആഭരണങ്ങളാകട്ടെ എന്നിവയടക്കം 113 കോടി രൂപയുടെ ആസ്തിയുണ്ട് എന്ന് പറഞ്ഞ ജയലളിത നിലവിൽ സ്വത്തുഭാഗവുമായി ബന്ധപ്പെട്ട കോടതിയുടെ ഉത്തരവ് വരുമ്പോൾ, അത് തൻ്റെ രക്തബന്ധുക്കൾക്ക് അനന്തരാവകാശികളായി ലഭിക്കുമ്പോൾ വരുന്ന കണക്ക് ആരെയും ഞെട്ടിക്കുന്നതാണ്, അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ ജയലളിത പറഞ്ഞിട്ടുള്ളത് 113 കോടി, പക്ഷേ ഇപ്പോൾ വരുന്ന കണക്കനുസരിച്ച് 1000 കോടി. ഏതൊക്കെ തരത്തിലും തോന്നിയാൽ ബാങ്കുകളിൽ ജയലളിതയുടെ പേരിലുള്ള സ്ഥിര നിക്ഷേപം 11 കോടി രൂപയ്ക്ക് അടുത്ത് വരുമെന്നാണ്. ഇതാണ് അനന്തരാവകാശികൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ 11 കോടിക്കടുത്തുള്ള സ്ഥിര നിക്ഷേപം, ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനങ്ങളിലേത് വേറെ. അപ്പോൾ അവർക്ക് ഓഹരി പങ്കാളിത്തമുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്. അതിലെ സ്ഥിര നിക്ഷേപം, അതിനെ സ്ഥിര നിക്ഷേപമായി കണക്കാക്കുന്നത്, അത് ആ സ്ഥിര നിക്ഷേപത്തിൻ്റെ കണക്ക് പറയുന്നില്ല. പക്ഷേ 11 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം അവർക്കുണ്ട്. ജയ പബ്ലിക്കേഷൻസ് 22 കോടി രൂപയുടെ ആസ്തി ജയലളിതയ്ക്ക് ജയ പബ്ലിക്കേഷൻസിൽ സ്വന്തമായി ഉണ്ട്. ശശി എന്റർപ്രൈസസ് എന്ന് പറഞ്ഞ 20 ലക്ഷത്തിൻ്റെ ഒരു കണക്ക് കാണുന്നുണ്ട്. കോടനാട് എസ്റ്റേറ്റിൽ 4 കോടിയോളം രൂപയുടെ ഓഹരി പങ്കാളിത്തം ജയലളിതയുടേത് പറയുകയാണ്. ഇതിനു പുറമെ റോയൽ വാലി ഫ്ലോറിടെക് എക്സ്പോർട്സിൽ 40 ലക്ഷം രൂപയുടെ ഓഹരി പങ്കാളിത്തം ജയലളിതയ്ക്ക്. കൂടാതെ ഗ്രീൻ ടീ എസ്റ്റേറ്റിൽ 3 കോടിയോളം രൂപയുടെ ഓഹരി പങ്കാളിത്തം. സ്വർണം 21280 ഗ്രാം സ്വർണം ജയലളിതയുടെ കൈവശം ഉണ്ടായിരുന്നു. 1250 കിലോ വെള്ളി. അപ്പോൾ 21280 ഗ്രാം, ആ 21280 ഗ്രാമിൻ്റെ സ്വർണം ജയലളിതയ്ക്കുള്ളപ്പോഴാണ് 1250 കിലോ വെള്ളി ജയലളിതയ്ക്കുള്ളത്. ഇതൊക്കെ അനന്തരാവകാശികൾക്ക് പോവുകയാണ്. കുറേ ആഭരണങ്ങൾ കർണാടക സർക്കാരിൻ്റെ ട്രഷറിയിലാണുള്ളത്. അത് കാരണം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പ്രതിയായപ്പോൾ ജയലളിതയുടെ സ്വത്ത് കോടതി കണ്ടുകെട്ടിയിരുന്നു. ആ ആഭരണങ്ങൾ കോടതിയിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രവുമല്ല, ഇവർക്ക് 43 ലക്ഷം രൂപയുടെ വാഹനങ്ങൾ സ്വന്തമായിട്ടുണ്ട് എന്ന ഏറ്റവും പുതിയ കണക്കുകളും നിലനിൽക്കുകയാണ്. 43 ലക്ഷം രൂപയുടെ വാഹനങ്ങൾ. ഹൈദരാബാദിൽ 15 ഏക്കർ ഭൂമി. കാഞ്ചിപുരം പെയ്യൂർ ഗ്രാമത്തിൽ 4 ഏക്കറോളം കൃഷിഭൂമിയും ജയലളിതയുടെ പേരിലുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ചെന്നൈ ജെമിനി പാലത്തിന് സമീപം മന്ദവേലി സെന്റ് മേരീസ് റോഡിലും ഹൈദരാബാദിലെ ശ്രീനഗർ കോളനിയിലുമായി ഇവർക്ക് സ്ഥലവും കെട്ടിടങ്ങളുമുണ്ട്. ഇതിൻ്റെയൊക്കെ ആസ്തി എടുത്തു വെച്ചുകൊണ്ട് 1000 കോടി രൂപ വിലമതിക്കുന്ന ആസ്തിയാണ് പറയുന്നത്. ചെന്നൈ പോയസ് ഗാർഡനിലാണ് ജയലളിത താമസിച്ചിരുന്നത്. 24000 ചതുരശ്ര അടി സ്ഥലത്താണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ നേരത്തെ തർക്കം പലതരത്തിലുണ്ടായിരുന്നു. ആ തർക്കങ്ങളൊക്കെ അവസാനിക്കുന്നു. ഈ തർക്കങ്ങൾ കോടതി കയറുകയും ഇതിൻ്റെ മുഴുവൻ അവകാശവും ജയലളിതയുടെ സഹോദരൻ്റെ മക്കൾക്ക് ലഭിക്കുകയാണ്. അവർ ഇനി എന്തു ചെയ്യണം? ജയലളിതയുടെ സ്മാരകവുമായി ബന്ധപ്പെട്ടൊക്കെ ചില തർക്കങ്ങളുണ്ട്. അതിനൊരു ട്രസ്റ്റ് രൂപീകരിക്കുക എന്ന് കോടതി പറയുമ്പോൾ, ആ ട്രസ്റ്റ് രൂപീകരിച്ച് ഏതൊക്കെ സ്വത്തുക്കൾ ആ ട്രസ്റ്റിലേക്ക് പോകണം എന്നുള്ളതും ജയലളിതയുടെ സഹോദരൻ്റെ മക്കൾക്ക് തീരുമാനിക്കാം എന്ന് കോടതി പറയുകയാണ്. എന്തായാലും വെള്ളിത്തിരയിലൂടെ വന്ന
തമിഴകത്തിന്റെ റാണിയായി മാറിയ ജയലളിത, ആ ജയലളിതയ്ക്ക് 1000 കോടിയുടെ സ്വത്തുണ്ടെന്ന് പറയുമ്പോൾ ആ 1000 കോടിക്കും അവകാശികളായി സഹോദരന്റെ മക്കൾ വരുന്നു. മറ്റൊന്നുകൂടി, ഈ നേരത്തെ കോടനാട് എസ്റ്റേറ്റ്, അത് ഊട്ടിയിലാണ്, ഊട്ടി കോടനാട് എസ്റ്റേറ്റ്, അതോടൊപ്പം നടന്ന ചില കൊലപാതകവും കവർച്ചയ്ക്കുമിടെ ചില രേഖകൾ, രഹസ്യ രേഖകൾ നഷ്ടപ്പെട്ടു. ഈ ഊട്ടി കോടനാട് എസ്റ്റേറ്റിൽ ജയലളിതയ്ക്ക് സ്വന്തമായ ബംഗ്ലാവും അവർക്ക് ഓഹരി അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ആ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് കവർച്ചയും കൊലപാതകവും നടന്നിരുന്നു. ആ കവർച്ചയുടെയും കൊലപാതകത്തിൻ്റെയും ഭാഗമായി ചില രഹസ്യ രേഖകൾ ജയലളിതയായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ലഭിക്കുന്ന രേഖകൾ പ്രകാരം 1000 കോടി രൂപയിൽ അധികം സ്വത്ത് ഉണ്ടെന്ന് കണക്കാക്കുന്നു. സഹോദരന്റെ മക്കൾക്ക് ഈ സ്വത്ത് ലഭിക്കുകയും ചെയ്യുന്നു. ജയലളിത താമസിച്ചിരുന്ന പോയസ് ഗാർഡനിലെ വേദനിലയം സ്മാരകമാക്കുന്നത് സംബന്ധിച്ച് സഹോദരന്റെ മക്കൾക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം.